بركة شاملة مقبولة مرضية محمودة منا إلى حضرة روح نبينا وحبيبنا وشفيعنا ومنجينا ومرشدنا مصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح أزواجه وذريته وأهل بيته وإترته وإياله كلهم أجمعين وإلى حضرات أرواح أصحاب البدريين واللهديين والخندقين والخيبرين والتبوقين وسائر الصحابة والقرابة رضوان الله تعالى عن كل واحد منهم أجمعين وإلى حضرات أرواح أولياء العلماء والشهداء والصديقين والصالحين وإلى حضرات أرواح من ماتوا منا من جهة آبائنا وأمهاتنا ومشايخنا وأساتذتنا كلهم أجمعين اللهم اغفر لنا واغفر لهم وارحمنا وارحمهم واجمع بيننا وبينهم في دار جناتك النعيم اللهم بارك لنا في مجلسنا هذا اللهم بارك لنا في أمرنا هذا اللهم بارك لنا فيما أعطيتنا وفيما رزقتنا بركة تامة كما باركت أنعمت على عبادك الصالحين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا وارحم جميع المؤمنين آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد ഏറ്റവും ആദരവും ബഹുമാനവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ ബഹുമാനപ്പെട്ട അധ്യക്ഷനവറുകളെ ഉസ്താദുമാരെ സ്നേഹമുള്ള നാട്ടുകാരെ കൂട്ടുകാരെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ഉമ്മപ്പെങ്ങന്മാരെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ജലാലിയ മസ്ജിദ് അതുപോലെ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഇതിൻ്റെ അധീനത്തിൽ നടത്തപ്പെടുന്ന 2 ദിവസത്തെ പരിപാടിയിൽ അൽഹംദുലില്ലാഹ് ഇന്ന് നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അതുപോലെ തന്നെ സ്വലാത്ത് വാർഷികവും കുട്ടികൾക്ക് സമ്മാനവും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽപ്പെട്ട മുതിർന്ന ആളുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ മദ്രസയിൽ പഠിച്ചു പോയ ഒരു വിദ്യാർത്ഥിക്കും ഒരു സമ്മാനം പരിപാടിയും ഇങ്ങനെ ഒരുപാട് പരിപാടികൾ ഇന്നിവിടെ നടക്കാറുണ്ട്. നമ്മുടെ ജലാലിയ മസ്ജിദ് അതുപോലെ തന്നെ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഇതിൻ്റെ അധീനത്തിൽ മർഹൂം UK ഇബ്രാഹിം ബാവുഞ്ഞി കൊപ്പള വേദിക്ക് ഇതിൽ നടത്തപ്പെടുന്ന മദ്രസ വിദ്യാർത്ഥി ഫെസ്റ്റ് അതുപോലെ തന്നെ സ്വലാത്ത് വാർഷികോത്സവ ഇതിൻ്റെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ ഹയാത്തുൽ ഇസ്ലാം മദ്രസ അതുപോലെ തന്നെ ജലാലിയ മസ്ജിദ് ഇതിൻ്റെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട ജനാബ് UA ഇസ്മായിൽ ഹാജി അവറുകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മന്നാനി സദർ ഉസ്താദ് ഹയാത്തുൽ ഇസ്ലാം മദ്രസ SH അവറുകളാണ്. അദ്ദേഹത്തെ കുറിച്ച് ചില ആളുകൾക്ക് പരിചയമുണ്ടാകാം. ഈ റമദാൻ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം നമ്മുടെ ഈ ഉജ്ജല മദ്രസയിലേക്ക് ഒരു സദറായിട്ട് ഇവിടേക്ക് വരുന്നത്. അദ്ദേഹത്തെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം വളരെ ഒരു നല്ല സ്വഭാവത്തിൻ്റെ ആളാണ്. എല്ലാ അദ്ദേഹത്തിൻ്റെ അധീനത്തിലുള്ള ഉസ്താദുമാരോട് മുഅല്ലിമാരോട് വളരെ നല്ല നിലയിൽ പെരുമാറുന്ന മദ്രസയിലേക്ക് വേണ്ടുന്ന എല്ലാ സഹകരണങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്ന ഒരു ആളാണ്. സദർ എന്നുള്ള ഒരു അഹംഭാവമില്ലാതെ എല്ലാവരോടും നല്ല നിലയ്ക്ക് പെരുമാറുന്ന ഒരു
നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മന്നാനി ഉസ്താദ് അവർകൾ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിലേക്ക് ഒരുപാട് കാലം ദീനിന്റെ ഖിദ്മത്ത് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് അസീസ് മന്നാനി ഉസ്താദ് അവർകളെ ഈ പരിപാടിയിലേക്ക് ജമാഅത്ത് ഭാരവാഹികളുടെ വകയായും എൻ്റെ വകയായും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മദ്രസയുടെ സെക്രട്ടറിയായ ബഹുമാനപ്പെട്ട UK മുഹമ്മദ് അവர்களுം നമ്മുടെ ഈ സദസ്സിലുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ മദ്രസയുടെ വൈസ് പ്രസിഡന്റായ ഉപാധ്യക്ഷനായ ജനാബ് UA ഇസ്ഹാഖ് അദ്ദേഹം നമ്മുടെ ഈ സദസ്സിലുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജനാബ് അബ്ദുസ്സലാം പ്രധാന കാര്യദർശി 407 ജുമാ മസ്ജിദ് സുച്ചില അവர்களுം നമ്മുടെ ഈ പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് വന്ന് സഹകരിച്ചതായ ഈ നാട്ടിൽ നിന്നും പരനാട്ടിൽ നിന്നും വന്ന് സഹകരിച്ചതായ എല്ലാ സഹോദര സഹോദരിമാർക്കും വിദ്യാർത്ഥികൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സ്വാഗത പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദുർ റസൂലുള്ളാഹ് والذين معه أشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من أثر السجود ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه فآزره فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وأجرا عظيما. صدق الله العلي العظيم. السلام عليكم ورحمة الله وبركاته. بسم الله الحمد لله كفى وسلام على عباده الذين اصطفى وعلى آله وأصحاب الفائزين أهل الصدق والوفاء أما بعد. ഓമിനാ മുഹമ്മദീനെ ഓതിനയച്ചില്ല ഓമനിക്കാൻ വാപ്പ വേണം വാപ്പ ജീവിച്ചില്ല ഓമിനാ മുഹമ്മദീനെ ഓതിനയച്ചില്ല ഓമനിക്കാൻ വാപ്പ വേണം വാപ്പ ജീവിപ്പില്ല ആമിന ബീവിന്റെ കൽവിൽ നമ്പരം പേരോത്ത് ആചലായ മോനെ ഓർത്ത് വേദനം കോരോത്ത് ഏറ്റ ദുഃഖം കാട്ടിടാതെ ഓമനിച്ചനച്ചോ ആമിന ബീ പൂമകളിൽ ചുംബനം നനച്ചോ
بسم الله الرحمن الرحيم قد جاءكم من الله نور وكتاب مبين صدق الله എന്ന മഹത്തായ അല്ലാഹുവിന്റെ തിരുവചനം വീക്ഷിക്കാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ സമയത്തിൽ എന്തെങ്കിലും പറഞ്ഞ് സമയം എടുക്കുക അല്ല, അതുമാത്രമല്ല ഇവിടെ പ്രസംഗിക്കുന്നതിന് പ്രസക്തിയും ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും ഈ സദസ്സിന്റെ ഈ വേദിയുടെ ബർക്കത്തിനെ കരസ്ഥമാക്കിക്കൊണ്ട് നബിയുടെ മദ്ഹ് പറയാതിരിക്കൽ അത് ഉചിതമല്ലാതായി പോകും എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ടാണ് ബഹുമാനികളെ ലോകനേതാവ് എന്നാൽ അല്ലാഹു കഴിഞ്ഞാൽ അല്ലാഹുവിനടുത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അല്ലാഹുവിന്റെ പേരിന്റെ അടുത്ത് തന്നെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയുടെ പേരാണ് പറഞ്ഞത്. എല്ലാത്തിന്റെയും എല്ലാവർക്കും നേതാവാണ്, എല്ലാ സൃഷ്ടികൾക്കും നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുമാത്രമല്ല എല്ലാത്തിനെയും സൃഷ്ടിക്കാൻ കാരണം ഏതുദൂതരാണ് മുഹമ്മദ് മുസ്തഫ. ലൗലാക ലമാ ഖലഖ്തുൽ അഫ്ലാഖ്, ഈ ലോകത്തിലുള്ള എല്ലാം പടക്കാൻ കാരണം ഏതുദൂതരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലോകത്തിന് വെളിച്ചമായി വന്ന അമ്പലിക്കല ചന്ദ്രബിംബമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണിന്റെ മേലെ കടലിന്റെ മേലെ തിരുമേനി ഭൂമേനി ലോകത്തിന്റെ മേനിന്റെ മേനിയായ അബ്ദുല്ലാന്റെ മുത്തമോൻ ആമിനാന്റെ ഭൂമോൻ ലോകത്തിന് വെളിച്ചമായി വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. ആ നബിയെ സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ, ആ നബിയുടെ പ്രകാശത്തിനെ സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന ഈ പ്രകാശവും ഈ കാണുന്ന വെളിച്ചവും ഈ കാണുന്ന ഈ സദസ്സും ഈ കാണുന്ന വേദിയും ഈ കാണുന്ന പള്ളിയും ഈ കാണുന്ന മനുഷ്യന്മാരും ഈ കാണുന്ന വെളിച്ചവും സൂര്യന്റെ വെളിച്ചവും ചന്ദ്രന്റെ വെളിച്ചവും കോടാനുകോടികൾ നക്ഷത്രങ്ങളുടെ വെളിച്ചം കാണുമായിരുന്നില്ല. ഈ വെളിച്ചം കാണാനുള്ള കാരണം ഇത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അല്ലാഹുവിന്റെ പ്രകാശത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം പടച്ചത് അല്ലാഹുവിന്റെ പ്രകാശത്തെയാണ്, നൂറാണ്. അല്ലാഹു നൂറാണ്, നൂറുസ്സല്ലാഹു നൂറുസ്സമാവാതി വൽ അർദ്. അതുപോലെ തന്നെ അല്ലാഹുവിന്റെ റസൂലും നൂറാൻ, പ്രകാശമാണ്. ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, ജിബ്രീൽ കം ഉംറക്, നിന്റെ വയസ്സെത്ര ജിബ്രീൽ? ജിബ്രീൽ പറഞ്ഞു, ലാ അഅലം യാ റസൂലല്ലാഹ്, എനിക്കറിയുകയില്ല എന്റെ വയസ്സ് എത്രയാണെന്ന്. ലാകിൻ ലിൽ ഉമരി ദലാലത്തുൻ, എന്റെ ഉമറിന് ഒരു ദലാലുണ്ട്, ഒരു അടയാളം ഞാൻ പറഞ്ഞു തരാം റസൂലേ. എന്താണെന്ന് അബീ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. അപ്പോൾ അവിടെ നിന്ന് ജിബ്രീൽ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, വാനലോകത്തിൽ നിന്ന് ഞാനൊരു കൗക്കബ് നക്ഷത്രം കാണുകയാണ്. വാനലോകത്തിൽ ഞാനൊരു നക്ഷത്രം കാണുന്നുണ്ട് നബിയെ. അത് 70,000 വർഷത്തിൽ ഒരിക്കലാണ് അത് ഉദിക്കുന്നത്. എത്ര? 70,000 വർഷം, 70,000 കൊല്ലത്തിൽ ഒരിക്കലാണ് ആ നക്ഷത്രം ഉദിക്കുന്നത്.
70,000 years, 70,000 വർഷത്തിൽ ഒരിക്കലാണ് അത് ഉദിക്കുന്നത്. അത് ഉദിച്ച് ബാനലോകത്തിൽ ഇങ്ങനെ സ്ഥിരമായി നിൽക്കും. 70,000 വർഷങ്ങളിൽ ഈ ബാനലോകത്തിൽ നിൽക്കും. 70,000 വർഷം കഴിഞ്ഞാൽ അത് അസ്തമിക്കുകയും ചെയ്യും. നബിയേ, അങ്ങനെയുള്ള നക്ഷത്രമുണ്ടല്ലോ എന്റെ ജീവിതത്തിൽ ഞാൻ 71,000 പ്രാവശ്യം ഞാൻ കണ്ടു നബിയേ. ഒന്ന് കണക്കാക്കി, ഒന്ന് കാൽക്കുലേഷൻ എടുത്ത് ഒന്ന് കണക്കാക്കി നോക്കി. എത്ര വർഷമായി, എത്ര കൊല്ലങ്ങളായി, എത്ര കൊല്ലങ്ങളായി. 70,000 വർഷത്തിൽ ഒരിക്കലാണ് ഉദിക്കുന്നത്. 70,000 വർഷങ്ങൾ ഈ ആകാശവാനലോകത്തിൽ ഉണ്ടാകും. 70,000 വർഷം കഴിഞ്ഞാൽ അത് അസ്തമിക്കുകയും ചെയ്യും. പിന്നെ ഈ 70,000 വർഷം കഴിഞ്ഞാൽ പിന്നെയും ഉദിക്കും. അങ്ങനെയുള്ള എന്റെ ജീവിതത്തിൽ ഞാൻ 71,000 പ്രാവശ്യം ഞാൻ കണ്ടു നബിയേ. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്ന ജിബ്രീലേ, എന്താണ് വല്ലദീ നഫ്സീ, അത് എന്താണ് ജിബ്രീലേ? അവ്വലു മാ ഖലഖല്ലാഹു നൂരി, ആദ്യമായി എന്റെ നൂറാണ്, പ്രകാശമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചു വെച്ചത്. അത് എന്റെ പ്രകാശമാണ്. ആ നക്ഷത്രം നിങ്ങൾ കണ്ടില്ലേ ജിബ്രീലേ? അത് എന്റെ പ്രകാശമാണ്, അത് പ്രകാശമാണ്. അതാണ് പ്രകാശം. ആ പ്രകാശമാണ്. ആ പ്രകാശത്തിൽ നിന്നാണ് എല്ലാം ഈ പ്രകാശം കാണുന്നത്. സൂര്യന്റെ പ്രകാശവും ചന്ദ്രന്റെ പ്രകാശവും ഈ കാണുന്ന കോടാന കോടികളുള്ള നക്ഷത്രങ്ങളുടെ പ്രകാശവും ഇവിടെ കാണുന്ന പ്രകാശവും ഇവിടെ നാം തപ്പി ഈ വെച്ചിവിടെ ഇരിക്കാനുള്ള കാരണവും ഈ പള്ളി ഉണ്ടാകാനും എല്ലാം കാരണന്മാർ റസൂലാണ്, റസൂലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അത് മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ അർസൽനാക, ഞങ്ങൾ അയച്ചിട്ടില്ല, ഞാനെന്നല്ല, ഞങ്ങൾ അയച്ചിട്ടില്ല, ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിന് മാത്രമല്ല. ചില ആൾ പ്രസംഗിക്കുമ്പോൾ പറയും ലോകത്തിന് മാത്രമല്ല, ലോകങ്ങൾ എന്നാണ് പറഞ്ഞത്, ബഹുവചനയാണ്, ജമ്മാക്കിട്ടാണ് പറഞ്ഞത്. ആലമീൻ, റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ, ലോകത്തിനെ പരിപാലിക്കുന്ന അല്ലാഹു, ലോകത്തെ സൃഷ്ടിച്ച് ലോകങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു പറയുന്നു റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ, ലോകങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകങ്ങൾക്ക് റഹ്മത്തായിട്ടല്ലാന്റെ റസൂലിനെ അയച്ചു എന്നാണ് പറയുന്നത്. ലോകങ്ങൾ പല ലോകങ്ങളുണ്ട്. മനുഷ്യന്മാരുടെ ലോകങ്ങളുണ്ട്, ജിന്നുകളുടെ ലോകങ്ങളുണ്ട്, മലക്കുകളുടെ ലോകങ്ങളുണ്ട്, ബാണലോകങ്ങളുണ്ട്, ആകാശലോകങ്ങളുണ്ട്, സൂര്യലോകങ്ങളുണ്ട്. പല ലോകങ്ങളാണ്. മനുഷ്യരിൽ തന്നെ പല ലോകങ്ങളുണ്ട്. അല്ലെ, പണക്കാരുടെ ലോകം, പാവപ്പെട്ടവന്റെ ലോകം, ഉരുമ്പിന്റെ ലോകം, പശുക്കളുടെ ലോകം. ഇതാണ് ഈ ലോകത്തെല്ലാത്തിനും കാരുണ്യനാണ് മുഹമ്മദ് മുസ്തഫ. എല്ലാത്തിനോടും കാരുണ്യം കാണിച്ചു. ആ കാരുണ്യവും ആ തിരുസയും ആ സ്നേഹം കാണിക്കലല്ലാതെ നമുക്ക് വിജയമില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ്, എല്ലായിടത്തും പ്രശ്നയാണ്, വിഷമമാണ്, ബേജാറാണ്. എന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ് പാടുന്നതിന് എതിർപ്പാണ്. നബിന്റെ മദ് പാടുന്നതിനും മൗലീദ് എടുക്കുന്നതിനും ജാഥ പോകുന്നതിനും പച്ച കെട്ടുന്നതിലും എല്ലാത്തിനും എതിർപ്പാണ്. അതുകൊണ്ടാണ് വിജയമില്ല, രക്ഷയില്ല. അതുകൊണ്ട് അതിലേക്ക് തന്നെ മടങ്ങണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ നല്ലൊരു ഭംഗിയായ പള്ളി, നല്ലൊരു സന്തോഷമായിട്ട് വന്നിട്ടാവും, നല്ല ഒതുക്കിയിട്ടുള്ള ഒരു സദസ്സും, അതിൻ്റെ ആ സിസ്റ്റം നല്ലൊരു ഭംഗിയും, ആ സ്റ്റേജിൽ നല്ല ഭംഗിയായിട്ട് എല്ലാ പള്ളിയും അല്ലാഹുവേ ഇതിന് സ്വീകരിക്കണേ തമ്പുരാനെ. ചെറിയ മഹല്ലാണെങ്കിൽ എല്ലാം സാധാരണ അങ്ങനെയാണ്, ചെറുത് മഹല്ലാം അവിടെ എല്ലാം കൂടി നല്ല ഭംഗിയാക്കും. ആരെല്ലാം ഇതിന് പ്രവർത്തിച്ചുവോ, ആരെല്ലാം ഇതിന് കഷ്ടപ്പെട്ടുവോ, അല്ലാഹുവേ നീ അറിയുന്നവനാണ്, നീ അറിയുന്നവനാണ്. അല്ലാഹു പല ഖലീഫന്മാർ പല വിധത്തിലും വിവരിച്ചിട്ടുണ്ട്. ഇതിന് സഹായിച്ചവർ, മൗലൂദ് ഓതുന്നതിന്, മൗലൂദിന്റെ സദസ്സിന് സഹായിച്ചവർക്ക് പല
ഗുണങ്ങളും കിട്ടുമെന്ന് പറഞ്ഞ സഹാബികളുണ്ട്, ഖലീഫന്മാരുണ്ട്. അതിനെ വിവരിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് പടച്ചവന് ഇതിന് തക്കതായ പ്രതിഫലം നീ അവർക്ക് നൽകണേ തമ്പുരാനെ. പടച്ചവനെ നമ്മുടെ ഈ സദസ്സിൽ സ്വീകരിക്കണേ തമ്പുരാനെ, സ്വീകരിക്കണേ. അല്ലാ പൊരുത്തപ്പെട്ട സദസ്സാക്കണേ തമ്പുരാനെ. ഇതിന്റെ പ്രതിഫലം നീ ഇരു വീട്ടിലും തന്നെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. നബിന്റെ പ്രീതി സമ്പാദിക്കാനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ. ആ നബിയുടെ ശഫാഅത്തിൽ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗ്ഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. പടച്ചവനെ ഖിയാമത്ത് നാൾ വരെ ഈ നാട്ടിനെയും ഈ നാട്ടിൽ മൗലൂദ് ഓതാനും സ്ഥിരപ്പെടുത്താനും അതുപോലെ നബി കീർത്തനങ്ങൾ ഖിയാമത്ത് നാൾ വരെ ഇതേപോലെ വേദിയിൽ പറയാനും നബിയെ ബഹുമാനിക്കാനും നബി കീർത്തനങ്ങൾ പറഞ്ഞു പുകഴ്ത്താനുള്ള തൗഫീഖ് തന്നെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ, അനുഗ്രഹിക്കണേ തമ്പുരാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين. അവകാശം മാറ്റുന്ന എല്ലാവർക്കും നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിലേക്ക് വിരമിക്കുന്ന വാഹൃദായാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Allah
മദീനത്തെ മണ്ണിലൊരെല്ലാരും മരുതം തുളസിക്കും ആനന്ദം മലവാണിപ്പൂണ്ട് കാരന്തം മതിച്ചിതം മരുന്നും പൂർണ്ണാരം ചന്ദ്രനിലാവൊരു കാണുന്നേ ചന്ദ്ര ശോഭതീരുന്നേ ചന്മര പൂർണ്ണ തൂകുന്നേ ചന്മര പാഹം മറയുന്നേ മദീനത്തെ മണ്ണിലൊരെല്ലാരും മരുതം ആനന്ദം മലവാണിപ്പൂണ്ട് കാരന്തം മതിച്ചിതം മരുന്നും പൂർണ്ണാരം وسير من لدنهم بك أبدك شكرك كوني وفرق النبي ربك في من كوني وسير من لدنهم بك أبدك شكرك كوني وفرق النبي ربك في من كوني مرضي كوني سيدك خيرا لكني لبيك الملك المرضي أهدنا النبي ربنا مدينة منير الجار أرجو توجه آنندم ملمة دارندم مجد مدينة دارم هجرة مرير مدغرم مدينة سهلر مرحبا كيرنا قادكم نبيود كانكم هجرة مرير مدغرم مدينة سهلر مرحبا كيرنا قادكم نبيود كانكم കൊല്ലുകയർത്തുകൾ എത്തുന്നേ കൽക്കട്ട പാടില കിട്ടുന്നേ ശരീര സേവന തോക്കുന്നേ ഹബിബനം അറിയുന്നേ മദീനത്തെ മണ്ണിലറിയാറും മാർഗം ജോലിക്കും ആനന്ദം മലമണി പൂണ്ട് കാരന്തം മതിച്ചിത മദീനം പൂണ്ടാരം ഒരൊറ്റ പാടുകളേ കർമ്മയർപ്പിനിലഹടയിറക്കുന്നു നമ്മത് ചേർന്നിടുവാനെങ്കിൽ വിധിയത് നൽകിടുവാൻ ഇടനെഞ്ചിനകം തന്നിൽ ഇടക്കറിപ്പരതന്നെ ഒരൊറ്റ പാടിടമേ കർമ്മയർപ്പിനിലഹടയിറക്കുന്നു നമ്മത് ചേർന്നിടുവാനെങ്കിൽ വിധിയത് നൽകിടുവാൻ സകലത്തും സദബല ഒഴിച്ചുള്ള നേര സകലത്തും ശരണിയും തെളിച്ചുള്ള പോല സകലത്തും സദബല ഒഴിച്ചുള്ള നേര സകലത്തും ശരണിയും തെളിച്ചുള്ള പോല സഹജന് സഹനന് അടുത്തുള്ള പേര അഹമ്മദ് പോലല്ല ചേർത്തിടം ജതിനല്ല അലിഫിന്റെ പൊറലബിയാഹദിന്റെ ഉദിച്ചൊരു സോളമത് പാതിരം ഇടനെഞ്ചിനകം തന്നിൽ ഇടത്തെറി കരുതുന്ന ഒരച്ച പാടിടമേ കർമ്മയർത്തിനിലഹടയിറക്കുന്നു മതിയിൽ ചേർന്നിടവാനെങ്കിൽ വലിയത് നൽകിടുവാൻ മധുവരും മതത്തിന്റെ മധുവർണ്ണ പോവ മനതരി മഹബത്തിൻ മധുരപ്പൊളീവ മധുവരും മതത്തിന്റെ മധുവർണ്ണ പോവ മനതരി മഹബത്തിൻ മധുരപ്പൊളീവ മധുരപ്പ് മദിനയിൽ അണിഞ്ഞിടം കൊതിയത് വീതിടമേ വിധിയത് നൽകിടമേ ിടം ഉദിച്ചൊരു സോളമതി പാതിരം ഇടനെഞ്ചിനകം തന്നിൽ ഇടത്തെറി കരുതങ്ങൾ ഒരുമിച്ച പാതിരമേ കർമ്മയർപ്പിനിലഹടയിറക്കുന്നു നമ്മത് ചേർന്നിടുവാനെങ്കിൽ വിധിയത് നൽകിടുവാൻ ഇടനെഞ്ചിനകം തന്നിൽ ഇടത്തെറി കരുതങ്ങൾ ഒരുമിച്ച പാടിടമേ കർമ്മയർപ്പിനിലഹടയിറക്കുന്നു നമ്മത് ചേർ
പ്രിയമുള്ള നാട്ടുകാരെ, കൂട്ടുകാരെ, ഉസ്താദുമാരെ, അസ്സലാമലൈക്കും. 140 കോടി മുസ്ലിമാരിലെ തങ്കിലെ ചോരയായി, കരളിന്റെ കഷ്ണമായി, ലോകത്തിന്റെ നേതാവായി നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. അള്ളാഹു ഒരു കരുണയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ഭൂമിയിലേക്ക് അയച്ചു. തന്റെ ജീവിതത്തിന്റെ 23 വർഷക്കാലം അള്ളാഹു ഇഷ്ടപ്രകാരം ഇസ്ലാം പഠിപ്പിച്ചു. ഖുർആനിൽ കളവ് പറയുന്നവരെ അള്ളാഹു ശപിച്ചിട്ടുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തുണ്ടായാലും കളവ് പറയരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. തിന്നുവാനും കുടിക്കുവാനും ഉറങ്ങുവാനും എല്ലാ രീതികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾക്കും ഒരു ദ്രോഹം ചെയ്യാത്ത നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ പറഞ്ഞാൽ പോലും പുഞ്ചിരി മാത്രം അറിയുന്ന നമ്മുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ അശറിൽ എല്ലാവരും അവർക്കാർക്കായി ചിന്തിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ഉമ്മത്തികളായ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞാൽ തീരുകയില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെയധികം സ്നേഹിക്കുകയും നബിയുടെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ. മഹിമകളേറും ഒരേത്തിൽ ആമിന ബീബി ബോമയായി ആലമിറങ്ങുന്നതല്ല മക്ക എന്ന തിരുനാട്ടിൽ. മഹിമകളേറും ഒരേത്തിൽ ആമിന ബീബി ബോമയായി ആലമിറങ്ങുന്നതല്ല അഹദിൻ വചനം ഓതി നബി അറിവില്ലതിയും കാത്തു നബി അവനിൽ സ്നേഹം നൽകി നബി ആലം കടക്കാൻ സവത നബി മക്ക എന്നൊരു നാട്ടിൽ. മഹിമകളേറും ഒരേത്തിൽ ആമിന ബീബി ബോമയായി ആലമിറങ്ങുന്നതല്ല കരുണ നിറഞ്ഞിറപ്പോയി കാമിലരായ ഹബീബായി കനവിൻ കരുണ കരവായി കാരുണ്യമേറുന്നതല്ല മക്ക എന്നൊരു തിരുനാട്ടിൽ. മഹിമകളേറും ഒരേത്തിൽ ആമിന ബീബി ബോമയായി ആലമിറങ്ങുന്നതല്ല മക്ക എന്നൊരു തിരുനാട്ടിൽ. മഹിമകളേറും ഒരേത്തിൽ ആമിന ബീബി ബോമയായി ആലമിറങ്ങുന്നതല്ല. ഓരോ ദിവസം എല്ലാവർക്കും സർലാണല്ലോ നിസ്കാരം. സമയം തെറ്റാൽ പാടില്ല, പതിവാ കാണാൻ പാടില്ല. ഉച്ചക്കുള്ളത് ലഹുറാണ്, വൈകുന്നേരം അസുറാണ്. മഗ്‌രിബ് വേണ്ടത് സംഘക്ക്, പിന്നെ ഇശാഉ അന്തിക്ക്. പുലരാൻ നേരം സുബ്ഹാണ്, അഞ്ചും ചെയ്യൽ ഫർളാണ്. ചെയ്താൽ പോകും സ്വർഗ്ഗത്തിൽ, ചെയ്യാത്തവരെ നരകത്തിൽ. അസ്സലാമലൈക്കും. ആമീൻ. ഉസ്താദേ നൽകും ഉസ്താദേ
respected teachers, and other esteemed persons. Today I am here to say some words about the years of Prophet Muhammad sallallahu alaihi wasallam. First and foremost, I praise Allah who blessed me with this opportunity. Alhamdulillah. Dear Prophet Muhammad was the most quoted name in the world and also the most respected and loved person in the world. The world has never seen a person who totally changed the course of time. But Prophet, he was an extraordinary model in all walks of life. Prophet was born on 570 AD. During that time, Makkah was center of all bad habits. Wars were common, wells were buried alive. They had no right to live in this world. Adultery was not a sin. Totally, Makkah was center of all bad habits. So Prophet started from zero. The people were cultureless and rude in behaviors. So Prophet made a revolution by transforming them into a model society. Prophet brought this change through his good characters and behaviors. Allah says in Holy Quran, you possess good characters. One day the Prophet went to Taif to propagate Islam, but they did not receive him and started to throw him with stones. Then Jibril came to Prophet and asked permission to destroy them into rude mountains. Then Prophet replied, "Oh Allah, forgive my people, they are ignorant, they know nothing." From this event we can understand that the Prophet was an extraordinary person with a broad heart. So we all follow him completely. May Allah bless you all. Assalamu alaikum. Makkah എന്നൊരു നാടുണ്ടോ, കാണാൻ പൂതി പെരുത്തുണ്ടോ, കഅബ മക്കയിലാണല്ലോ, നമ്മുടെ ഖിബ്ലയുമാണല്ലോ, മുത്ത് റസൂലൻ ഉമ്മത്ത്, ഹജ്ജിൻ പോകും മക്കത്ത്, മക്കത്തെത്താൻ കൊതിയാണ്, റബ്ബേ ഭാഗ്യം തന്നിടണേ. മക്ക എന്നൊരു നാടുണ്ടോ, കാണാൻ പൂതി പെരുത്തുണ്ടോ, കഅബ മക്കയിലാണല്ലോ, നമ്മുടെ ഖിബ്ലയുമാണല്ലോ. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. അസ്സലാമു അലൈക്കും. നമ്മുടെ നബിയുടെ പേരെന്ത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു നബിയുടെ വാപ്പ അബ്ദുല്ലാഹ്, നബി സല്ലല്ലാഹു നബിയുടെ വലൈക്കും സലാം. അടുത്തതായി അസ്സലാമു അലൈക്കും. അസ്സലാമു അലാ നബി നബി ഹബീബിയാ ഹസനത്തി നസലു നബി നബി ഹബീബിയാ അസ്സലാമു അലാ നബി നബി ഹബീബിയാ ഹസനത്തി നസലു നബി നബി ഹബീബിയാ ഉദിച്ചുള്ള മധുരമിത അശോക കലിമ ആലങ്കത്ത പൊലിമ വിധിച്ചുള്ള മൈമൈത അസ്രമില്ല മലരു നബി നബി ഹബീബിയാ ഹസനത്തി നസൽ നബി നബി ഹബീബിയാ അഹദവന്റെ അമ്പിയര അകമലര അമ്പിലിയ അഹദവന്റെ അമ്പിയര അകമലര അമ്പിലിയ അമ്പിലപ്പനെ നബിയ അമ്പിലപ്പനെ നബിയ അമ്പിലപ്പനെ നബിയ അമ്പിലപ്പനെ നബിയ പൊന്നാരമുത്ത് അസ്രമുല്ല മലരു നബി നബി ഹബീബിയാ ഹസനത്തി നസലു നബി നബി ഹബീബിയാ
സബുഗ് നബി സുജാത്തിന്റെ വിജയൻ നബി റഹ്മത്തിന്റെ സബുഗ് നബി സുജാത്തിന്റെ വിജയൻ നബി വിജയൻ നബി വിജയൻ നബി വിജയൻ നബി വിജയൻ നബി പൊന്നോരമുത്ത് അസ്രമില്ല മലർ നബി നബി ഹബീബിയ ഹസനത്തി വസൽ നബി നബി ഹബീബിയ അസ്സലാമു അലൈക്കും. أشهد أن لا إله إلا الله أشهد أن لا إله إلا الله أشهد أن محمدا رسول الله أشهد أن محمد رسول الله حي على الصلاة حي على الصلاة حي على الفلاح حي بسم الله الرحمن الرحيم الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض. അസ്സലാമലൈക്കും. മദീനത്തെ മണിയറയിൽ മദി പോലെ വിളങ്ങുന്ന മഹബൂബാൻ നബിയറിൽ സലാത്തോദാൻ സലാമോദാൻ സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലുള്ളാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. മദീനത്തെ മണിയറയിൽ മദി പോലെ വിളങ്ങുന്ന മഹബൂബാൻ നബിയറിൽ സലാത്തോദാൻ സലാമോദാൻ സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലുള്ളാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. മരാദാദ പ്രഭ പോലെ നഗരം ദാരുതി പോലെ മഹിയങ്ങം മധുവേഗം ഹബീബറിൽ സലാത്തോദാൻ സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലുള്ളാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. മണിഗേഹം മകൾ വന്നൻ മദീന റൗളയിൽ വാസം മനാദാറിൽ കുളിർജും ഹബീബറിൽ സലാത്തോദാൻ സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലുള്ളാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. ഞാൻ ചെയ്തൊരു പാപം കണ്ട് അങ്ങ് കരായുമ്പോൾ നബിയെ താങ്ങൂല നിന്നോട് കൽബ് മതിയാം നബിയോട്. ഞാൻ തീർത്തുള്ളൊരു വചനം കേട്ട് അങ്ങ് ചിരിക്കുമ്പോൾ നബിയെ കുളിരാവിലും കൽബകമല്ലിൽ കമഴുന്നുവോ. ഞാൻ തീരുള്ളൊരു പാവം കണ്ട് അങ്ങ് കരായുമ്പോൾ നബിയെ താങ്ങൂലായി നമ്മുടെ കൽബ് മതിയാം നബിയോട്. ഞാൻ തീർത്തുള്ളൊരു വചനം കേട്ട് അങ്ങ് ചിരിക്കുമ്പോൾ നബിയെ കുളിരാവിലും കൽബകമല്ലിൽ കമഴുന്നുവോ. മുത്തു കരഞ്ഞ സിറ്റി പോലും പാറു കവറ് കല്ലോലെ മുത്തു പൊറിച്ച ആമിക് നബീബി മാനസമയിൽ ഇങ്കോലെ. മുത്തു കരഞ്ഞ സിറ്റി പോലും പാറു കവറ് കല്ലോലെ മുത്തു പൊറിച്ച ആമിക് നബീബി മാനസമയിൽ ഇങ്കോലെ. നബിയേ നിധിയേ മതിയേ മലരേ മാപ്പുറമോ ശംസലിവേ. നബിയേ നിധിയേ മതിയേ മലരേ മാപ്പുറമോ ശംസലിവേ. ഞാൻ ചെയ്തൊരു പാവം കണ്ട് അങ്ങ് കരായുമ്പോൾ നബിയേ താങ്ങൂലായി നമ്മുടെ കൽബ് മതിയാം നബിയോട്. ഞാൻ തീരുള്ളൊരു വചനം കേട്ട് അങ്ങ് ചിരിക്കുമ്പോൾ നബിയെ കുളിരാവിലും കൽബകമല്ലിൽ കമഴുന്നുവോ. എല്ലാം കാണും അല്ലാഹു വെളുപ്പിക്കും അല്ലാഹു മയ്യത്താക്കും അല്ലാഹു. നല്ല ജീവിതം നയിച്ചവർക്ക് സ്വർഗം നൽകും അല്ലാഹു. ശീത ജീവിതം നയിച്ചവർക്ക് നരകം നൽകും അല്ലാഹു. നാട്ടുകാരെ അസ്സലാമലൈക്കും. ആദരവും ബഹുമാനവും എന്നിവ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അവയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിച്ചിരിക്കുന്ന വളരായിരുന്നല്ലോ ഇബ്ലീസ്. അവനെ അള്ളാഹു പുറത്താക്കി മഹാനായ ആദം നബി അലൈഹി സ്വലാമിന് സുജൂദ് ചെയ്യാൻ അവൻ വിസമ്മതിച്ചു. അതായിരുന്നു കാരണം. മാത്രമല്ല അവൻ അള്ളാഹുവിനെ ധിക്കരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ കൂട്ടുകാരെ, ഇതിൽ വളരെയേറെ പാഠം നമുക്കുണ്ട്. അതായത് അനുസരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് അതിനെ കൂട്ടാക്കാത്തവൻ എത്ര ഉയർന്ന സ്ഥാനത്തിലുണ്ടായാലും അനുസ്ഥാനം നഷ്ടപ്പെടും എന്നാണ് ഈ സംഭവം നമ്മൾ ഉണർത്തുന്നത്. നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവച്ചനന്മാർ, മുതിർന്നവർ തുടങ്ങി പലരോടും മര്യാദ കാണിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഉന്നത സ്ഥാനത്തിൽ എത്തിപ്പെടാൻ കഴിയൂ. പലപ്പോഴും നമ്മൾ ചീത്ത കൂട്ടുകാരോട് കൂടി മുതിർന്നവരനുസരിക്കാതിരിക്കുകയും ഗുരുവച്ചനന്മാർ ചീത്ത വിൽക്കുകയും ചെയ്യുന്നു. അത്തരക്കാരെ നമ്മൾ ഒരിക്കലും മാറരുത്. അത് നമ്മുടെ പരാജയം തന്നെ കാരണമാകും. ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നാം എപ്പോഴും മര്യാദ പാലിക്കുന്നവരും അച്ചടക്കമുള്ളവരുമായിരിക്കണം. അതാണ് നമ്മുടെ മതത്തിൻ്റെ നിർദ്ദേശം. ഇബ്ലീസിന്റെ പാഠം നാം എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ കൊച്ചു നിർത്തുന്നു. and
കരം എന്നോട് ഹബീബ് അങ്ങേക്കായെല്ലാം നൽകാം എന്നോട് എൻ്റെ മഹബൂബേ എൻ്റെ മശൂഖേ എന്നോട് കൽബിൽ ചേർന്നോട് പാവമതേറെ ചെയ്ത കണിന് നായ്മത് ഓർന്ന് പാത്തു പതുങ്ങി മതിനാൻ പുണ്യ ഞാൻ ചേർത്തിരുന്ന് എൻ്റെ മഹബൂബേ എൻ്റെ മശൂഖേ എന്നോട് കൽബിൽ ചേർന്നോട് എൻ കൽബ് തരം എൻ കരൾ തരം എന്നോട് ഹബീബ് അങ്ങേക്കായെല്ലാം നൽകാം എന്നോട്. അസ്സലാമു അലൈക്കും. മക്കാത്തെ വ്യക്തനോരല്ലേ മുഹമ്മദ് നമ്മുടെ നബിയല്ലേ നബിയല്ലേ എന്നും നബി സല്ലല്ലാഹു മദീന മണ്ണിൽ നിറഞ്ഞല്ലേ മഹബൂബാനല്ലേ മനസ്സിൽ എന്നും മഹബൂബായി മുഹമ്മദ് നബി സല്ലല്ലാഹു മക്കാതെ വെച്ച നൂറല്ലേ മുഹമ്മദ് നമ്മുടെ നബിയല്ലേ മഹബൂബായ നബിയല്ലേ എന്നും നബി സല്ലല്ലാഹു. അസ്സലാമു അലൈക്കും. മദീനത്തെ മലത്തോപ്പിൽ അടങ്ങിടണ എൻ്റെ മനസ്സുള്ള മോഹത്തിൻ പിടനിടണേ മദീനത്തെ കൊതിയോട് കയ്യിലെങ്കിൽ ഞാൻ എന്നും മഹബൂബിൽ അടക്കുക പ്രണയത്തനെ കടകളുടെ കനകൗതുകൾ ചെലേ കണ്ണിൽ ചേരത്ത് കണ്ണിൽ ചാരത്ത് കാണകളുടെ കനകൗതുകൾ ചെലേ കണ്ണിൽ ചേരത്ത് കണ്ണിൽ ചാരത്ത് മദീനത്തെ മലത്തോപ്പിൽ അടങ്ങിടനായി എൻ്റെ മനസ്സുള്ള മോഹത്തിൻ പിടനിടണേ മദീനത്തെ കൊതിയോട് കയ്യിലെങ്കിൽ ഞാൻ എന്നും മഹബൂബിൽ അടക്കുക പ്രണയത്തനെ ജിത്ത് മറന്നാലും പെയ്യില്ലെങ്കിൽ ഭയം തന്നെ ഇത് പൂത്താല നിറയുന്ന മധുമുറക്ക് എൻ്റെ നബിയോട് കഥ കേട്ട മനം കൊളിക്കും എന്ന് പറഞ്ഞിട്ട കയ്യിലെങ്കിൽ ഞാൻ മദീനത്തെ മലത്തോപ്പിൽ അടങ്ങിടണ എൻ്റെ മനസ്സിലുള്ള മോഹത്തിൻ പിടനിടണേ മദീനത്തെ കൊതിയോട് കയ്യിലെങ്കിൽ ഞാൻ എന്നും മഹബൂബിൽ അടക്കുക പ്രണയത്തനെ കടകളുടെ കനകൗതുകൾ ചെലേ കണ്ണിൽ ചേരത്ത് എന്നും കണ്ണിൽ ചാരത്ത് കടകളുടെ കനകൗതുകൾ ചെലേ കണ്ണിൽ ചേരത്ത് എന്നും കണ്ണിൽ ചാരത്ത്. മുഹമ്മദ് സിയാദ് മലയാള ഗാനം. അസ്സലാമു അലൈക്കും. എൻ്റെ ഗാനാവതനം എൻ പ്രിയ മഹബൂബിൻ വദനം മലമലരാണോ മന്ദികരമാണോ മയബിൽ അഴകാണോ വാനിലെ അമ്പിളിച്ചേലൊളിയായി സ്വാഹമില്ലാതെ തീച്ചിരിയായി ചെല്ലമ്മയിലാണോ പെണ്ണിനൊലിയാണോ പണി നിർത്തുവാനോ എൻ്റെ ഗാനാവതനം എൻ പ്രിയ മഹബൂബിൻ വദനം മലമലരാണോ മഞ്ചിൽ കനമാണോ മയവൽ അഴകാണോ വാനിലെ അമ്പിളിച്ചേലൊളിയായി സ്വാഹമില്ലാതെ തീച്ചിരിയായി ചെല്ലമ്മയിലാണോ പെണ്ണിനൊലിയാണോ പണി നിർത്തുവാനോ മറുപൂത്തിളയ്ക്കുന്ന മണ്ണിൽ തിളിനീറിൽ കുളിരായി വന്നു കളയിച്ചു നിന്നവരെല്ലാം കൈ തോർത്താട്ടനാലിൽ നിന്നു മറുപൂത്തിളയ്ക്കുന്ന മണ്ണിൽ തിളിനീറിൽ കുളിരായി വന്നു കളയിച്ചു നിന്നവരെല്ലാം കൈ തോർത്താട്ടനാലിൽ നിന്നു അനുഗ്രഹമായി അലങ്കാരമായി അരികുത്തു പൂന്തമായി അജബുകളായി
തേൻകുടമായി തിരുദൂതരന്റെ കനവൽ എന്തഴോയ ഗാനാവതനം എൻ പ്രിയ മഹബൂബിൻ വദനം മലമലരാണോ മഞ്ചിൽ കനവാണോ മഴകൾ അയകാണോ വാനിലെ അമ്പിളി ചേലൊലിയായി വാഹനില്ലാതെ തീച്ചെറിയായി ചെന്നമയിലാണോ പൊന്നിൻ നൊലിയാണോ പനിനീർ പൂവാണോ തിരുലോകം വിളക്കായി വന്നു തിരുലോകത്തിൽ ജ്വാല ഉയർന്നു ഇസ്ലാമിൽ മാർഗമില്ലെന്ന് ഇതിഹാസം രചിച്ചാണിറങ്ങ് തിരുലോകം വിളക്കായി വന്നു തിരുലോകത്തിൽ ജ്വാല ഉയർന്നു ഇസ്ലാമിൽ മാർഗമില്ലെന്ന് ഇതിഹാസം രചിച്ചാണിറങ്ങ് മൽജബുനാ അഖസദനാ മഹ്ബൂബ് സയ്യിദുനാ അജബുദലായി അധിമികവായി അറിവിന്റെ തേൻകുടമായി തിരുദൂതരന്റെ കനവൽ എന്തരയോയ ഗാനാവതനം എൻ പ്രിയ മഹബൂബിൻ വദനം മലമലരാണോ മഞ്ചിൽ കനമാണോ മഴകൾ അഴകാണോ വാനിലെ അമ്പിളി ചേലൊണിയായി വാഹനില്ലാവിൽ തീച്ചെറിയായി സ്വർണ്ണമയിലാണോ പൊന്നിൻ നൊലിയാണോ പനിനീർ പൂവാണോ എന്തഴോയ ഗാനാവതനം എൻ പ്രിയ മഹബൂബിൻ വദനം മലമലരാണോ മഞ്ചിൽ കനമാണോ മഴകൾ അഴകാണോ. അസ്സലാമലൈക്കും. ശ്രുതിരാഗം കേട്ട് മദീനാവാനം വിളർന്നോ വരദാനം ആശ നിറഞ്ഞ ലോകം തുറന്നോ മധുവേറും പുഞ്ചിരി കണ്ട് ചാര് നിറന്നോ തിരുനോരിൻ സ്വയമാകെ പറന്നോ വാനോലം വാത്തുന്നു തിരുനോരിൻ പുവലുകൾ ഈനങ്ങൾ നിറവേകുന്നതിലില്ല മധുകൾ വാനോലം വാത്തുന്നു തിരുനോരിൻ പുവലുകൾ ഈനങ്ങൾ നിറവേകുന്നതിലില്ല മധുകൾ സുരളക സുബ്രകത്തിനതുകൾ വിതറും സുന്ദര ശംസുലീം സബസമവാത്തിന നിരവലി മധുര കഥയും നന്ദിലീം സുരളക സുബ്രകത്തിനതുകൾ വിതറും സുന്ദര ശംസുലീം സബസമവാത്തിന നിരവലി മധുര കഥയും നന്ദിലീം പൊരുളേറുമാമിനായിലെന്ന് വിരിഞ്ഞുള്ള പൂത്തുങ്ങൾ ശ്രുതിരാഗം കേട്ട് മദീനാവാനം വിടർന്നോ വരദാനം നശ നിറഞ്ഞ ലോകം തുറന്നോ മധുവേറും പുഞ്ചിരി കണ്ട് ചാര് നിറന്നോ തിരുനോരൻ സ്വയമാകെ ഭൂമിൽ പറന്നോ അറിവിൻ സുന്ദര രാഗം ചിരതവമാമതി സവിധമിലെന്ന് അഭയം തേടിയ നേരം കരണതി തിരുത്തനലോരം അറിവിൻ സുന്ദര രാഗം ചിരതവമാമതി സവിധമിലെന്ന് അഭയം തേടിയ നേരം കരണതി തിരുത്തനലോരം സുന്ദരമോ സ്വലവാത്തിൻ ഏകൈലാകിന്നരുളറിയിച്ചോ ഉത്തമരാസ്വാദാക്കൾ കൽബിൽ അർപ്പണ ഗീതമരിച്ചോ സുന്ദരമോ സ്വലവാത്തിൻ ഏകൈലാകിന്നരുളറിയിച്ചോ ഉത്തമരാസ്വാദാക്കൾ കൽബിൽ അർപ്പണ ഗീതമരിച്ചോ വർണ്ണങ്ങൾ തുണ്ടുന്ന പൂതാരങ്ങൾ തിന്നുന്ന മുമ്പിനു സാരങ്ങൾ വസല്ല മേലും നന്ദിനു സുഗമ വട്ടാല കല്ല തിരിയാണ് നിധിയെ നിധിയെ കനിയെ ചൊല്ലി നിറയുന്നൊരാനന്ദം ശ്രുതിരാഗം കേട്ട് മദീനാവാനം വിടർന്നോ വരദാനം നശ നിറഞ്ഞ ലോകം തുറന്നോ മധുവേറും പഞ്ചില് കണ്ട് ചാര് നിറന്നോ തിരുനോരിൻ വിസ്മയമാകെ ഭൂമിയിൽ പറന്നോ. വലൈക്കും സലാം.
educated and estimated person. Today I am here to say some word about my 4 wishes. First and foremost, I praise Allah, blessed with this opportunity. Now I am here to say some word. Now I am here to offer you some word. My first wish is related to unity. Several Muslims are leading to dog's life, fighting and blaming each other, and they conduct a conspiracy plan and wars, and remorse and spread slanders. All Muslims want to pull to their own continent. All Muslims are different. I wish for a day when all Muslims will be united, disagreed of boundaries and age. I wish for a word when all Muslims receive Quran as their constitutive. We possess one God, we want one Quran, we want one prayer. So we need to be united in our life. My second wish is based on economic. I wish that in all world all Muslim powerful in wealth. I don't mean that we have conflict in our energy. This world belongs to Allah. He created this world, so all Muslims will be united in our life. My third wish is based on prayer. I wish that all Muslims in this world perform prayer. In prayer we can success in our prayer. May Allah bless you all. Amin. Assalamu alaikum. Assalamu alaikum. La ilaha illallah Muhammadur Rasulullah. La ilaha illallah Muhammadur Rasulullah. Innam neram bismillah, kurikum neram bismillah, yadakum neram bismillah, kodukum neram bismillah, yadakum neram bismillah, nalladinukku bismillah, tinnal alhamdulillah, kudichal alhamdulillah, unanal alhamdulillah, tumbiyal alhamdulillah, tinnal alhamdulillah, kudichal alhamdulillah, unanal alhamdulillah, tumbiyal alhamdulillah. Assalamu alaikum. Assalamualaikum. മക്കയിൽ വന്ന് ഉദിച്ചവരെ, ഹക്കമുറക്കെ ഉടച്ചവരെ, സത്യവരി കാണിച്ചവരെ, ഉത്തമരാക്കി നയിച്ചവരെ. മക്കയിൽ വന്ന് ഉദിച്ചവരെ, ഹക്കമുറക്കെ ഉടച്ചവരെ, സത്യവരി കാണിച്ചവരെ, ഉത്തമരാക്കി നയിച്ചവരെ. അന്ത്യനബിയായി വന്നവരെ, ഹന്ദസലത്തു കണിഞ്ഞവരെ, അമ്പിയരിൽ ഇരുപൈതിരെ, അമ്പിളി പാൽ ബലിയുള്ളവരെ. മക്കയിൽ വന്ന് ഉദിച്ചവരെ, ഹക്കുമുറക്കെ ഉടച്ചവരെ, സത്യവരി കാണിച്ചവരെ, ഉത്തമരാക്കി നയിച്ചവരെ. മനുഷ്യരിൽ തുണയായവരെ, മഹിമ പൊറുതാക്കുമലരെ, ആലമിൻ റഹ്മത്തായവരെ, ആഗ്യയും ചൊരിഞ്ഞവരെ. മക്കയിൽ വന്ന് ഉദിച്ചവരെ, ഹക്കമുറക്കെ ഉടച്ചവരെ, സത്യവരി കാണിച്ചവരെ, ഉത്തമരാക്കി നയിച്ചവരെ. Assalamualaikum. Adabu ganti Nabi Habibia. Adabu ganti Nabi Habibia. Adabu ganti Nabi Habibia. Adabu ganti Nabi Habibia. Kadir katung cerita alam wara harida,
അസ്സലാമലൈക്കും. മദീന റൗലയിലല്ല, മക്ക മരുഭൂമിയുമല്ല, ചെറുതൂതൽ നിന്നും എന്നടെ കൽബില, ചെറുതൂതൽ നിന്നും എന്നടെ കൽബില. മനസ്സെന്ന കൊട്ടാനത്തിൽ മനജന്റെ സൽക്കാരത്തിൽ വരുന്നെത്തും നബിയോരെ പുകൾ പാതിട, വരുന്നെത്തും നബിയോരെ പുകൾ പാതിട. മദീന റൗലയിലല്ല, മക്ക മരുഭൂമിയുമല്ല, ചെറുതൂതൽ നിന്നും നമ്മുടെ കൽബില, ചെറുതൂതൽ നിന്നും നമ്മുടെ കൽബില. മനസ്സെന്ന കൊട്ടാനത്തിൽ മനജന്റെ സൽക്കാരത്തിൽ വരുന്നെത്തും നബിയോരെ പുകൾ പാതിട, വരുന്നെത്തും നബിയോരെ പുകൾ പാതിട. ഹജറും സജറും ജമലും സർവതും നബിയവരത്തിരി സംഘടിച്ചു, നബിയവരത്തിരി സംഘടിച്ചു. മലക്കുകൾ ജിന്നും മെൻസും പലപുറ തിരുസവിരത്തിരി സംഘടിച്ചു, തിരുസവിരത്തിരി സംഘടിച്ചു. ആ പുകളോതാൻ കോടി ജനം ഒന്നേ ചെന്നാലും ഒരു തരിയളവിലും ആവല്ല, സത്ത പറഞ്ഞാലും ഒരു തരിയളവിലും ആവല്ല, എത്ത പറഞ്ഞാലും. മദീന റൗലയിലല്ല, മക്ക മരുഭൂമിയുമല്ല, ചെറുതൂതൽ നിന്നും നമ്മുടെ കൽബില, ചെറുതൂതൽ നിന്നും നമ്മുടെ കൽബില. മനസ്സെന്ന കൊട്ടാനത്തിൽ മനജന്റെ സൽക്കാരത്തിൽ ഇരുന്നെത്തും നബിയോരെ പുകൾ പാതിട, ഇരുന്നെത്തും നബിയോരെ പുകൾ പാതിട. ശംസും കമറും നജുവും പ്രഭയും നബിയവരത്തിരി മത്സരിച്ചു, നബിയവരത്തിരി മത്സരിച്ചു. ഹർഷും കുർസും ലൗവും കലം നബിയവരത്തിരി സംഘടിച്ചു, നബിയവരത്തിരി സംഘടിച്ചു. ആ പുകളെഴുതാൻ ഉത്സവം ഒന്നാ ചെന്നാലും ഒരു തരിയളവിലും ആവല്ല, എത്ത പറഞ്ഞാലും ഒരു തരിയളവിലും ആവല്ല, എത്ത പറഞ്ഞാലും. മദീന റൗലയിലല്ല, മക്ക മരുഭൂമിയുമല്ല, ചെറുതൂതൽ നിന്നും നമ്മുടെ കൽബില, ചെറുതൂതൽ നിന്നും നമ്മുടെ കൽബില. മനസ്സെന്ന കൊട്ടാനത്തിൽ മനജന്റെ സൽക്കാരത്തിൽ വരുന്നെത്തും നബിയോരെ പുകൾ പാടിട, വരുന്നെത്തും നബിയോരെ പുകൾ പാടിട. സ്നേഹമുള്ള കൂട്ടുകാരെ, മുത്തുനബിയുടെ ജന്മദിനത്തെ രണ്ടു വാക്ക് പറയാൻ എനിക്ക് ഭയങ്കര പൂജാനെന്ന് ഞാൻ ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഉസ്താദ് എനിക്ക് രണ്ടു വാക്ക് എഴുതിയിട്ടാക്കും. അത് നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ എന്റെ തിരക്ക് പിടിച്ചോട്ടത്തിന് ഞാനിവിടെ എത്തിയത്. ഏതായാലും പ്രിയമുള്ള കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അനുസരിക്കണം. വാക്ക് പോലെ പറയരുത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഉമ്മാന്റെ കാലിന്റെ സ്വർഗമെന്ന് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ശ്രദ്ധിക്കണം. ഇത്ര പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.